വെണ്ടയ്ക്ക് മാറി തുടങ്ങണം ഇപ്പം. പക്ഷെ വെണ്ടയ്ക്കോ പയറോ ഒന്നും നട്ടാലിപ്പം മുളക്കൂല്ല. അതിന് ഇനിയും സമയം വേണം. അപ്പോൾ എന്ത് തുടങ്ങും, എന്തെങ്കിലും ഇപ്പോഴേ ചെയ്തു തുടങ്ങിയാൽ മാക്സിമം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് ചേന എല്ലാം നട്ട് തുടങ്ങും. അപ്പോൾ ആ ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതുണ്ടോ, ഇവിടെ നിറച്ചും നാട്ടിൽ കൊടവെന്ന് പറയില്ലേ, ആ സാധനമാണ്. എന്താണെന്ന് അറിയാൻ പാടില്ല. 2-3 ബോട്ടിൽ നിറച്ചും ഇതുണ്ട് ഈ കൊടവൻ. അമ്മച്ചിയൊക്കെ വന്നപ്പോൾ ഞാനിത് ശരിക്കും കളയാഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർ മുഴുവനും വേരടക്കം കൊടുത്ത് കളഞ്ഞതാണ്. പക്ഷേ അത് അതിനേക്കാളും കൂടുതലായിട്ട് ഇപ്പം ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ അതിന് തന്നെ ഈ പൈപ്പ് മാറ്റിയിടാം. അതിപ്പോൾ ചേട്ടായി ഡ്രിപ്പ് ഇറിഗേഷന് വേണ്ടി ഇട്ടതാ. അത് മാറ്റിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ തന്നെ അത് കുത്തി നശിപ്പിക്കും. അപ്പോൾ അതങ്ങ് മാറ്റിയിട്ടിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ട, ഇതാണ് ഇവിടെ കിളക്കണ സാധനം. നല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ മമ്മട്ടിയൊക്കെ വെച്ച് കിളയ്ക്കുമ്പോഴേക്കും നമ്മളങ്ങ് ക്ഷീണിക്കും. ഇത് സുഖമാണ്. ഇങ്ങനെ താഴത്ത് വെച്ചിട്ട് ഒരു ചവിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. എളുപ്പത്തിലങ്ങ് ആവും. മണ്ണ് ഇളകുകയും ചെയ്യും. പുല്ലും ഇങ്ങനെ എടുക്കാൻ എളുപ്പവും. നിൽക്കണത് കഴിഞ്ഞ വർഷം നട്ട വഴുതനയാണ്. ഉണങ്ങിപ്പോയതാണ് പോന്നപ്പം. ഉണങ്ങിയിട്ടില്ലേ, എല്ലായിടത്തും ഉണങ്ങി. ഇച്ചിരിയെങ്കിലും ഉണങ്ങാത്ത ഭാഗം ഉണ്ടെങ്കിൽ നിർത്തിയിട്ട് മുളച്ച് വരാൻ നിർത്തായിരുന്നു. പക്ഷെ ഇല്ല, കംപ്ലീറ്റ് ഉണങ്ങിപ്പോയി. കളഞ്ഞേക്കാം. ഇവിടെ അങ്ങനെ എല്ലാദ്യം കളയാം നമുക്ക്. സുഖമുണ്ടോ ആദ്യം. പക്ഷേ ഇവിടെ വന്നിടയ്ക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര പാടായിട്ട് തോന്നിയിട്ടാ. പക്ഷെ എളുപ്പമാണ്. ഞാൻ നോക്കിയപ്പോൾ മമ്മട്ടിയൊക്കെ വെച്ച് നമ്മൾ കളിക്കുമ്പോൾ ഇവിടെ നമ്മുടെ ബലം മുഴുവൻ കൊടുത്ത് കിടക്കും. നമ്മൾ ചതയ്ക്കും. ഇത് സുഖമാണ്. വെറുതെ ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ ആക്കി മതി. ഞാനിവിടെ ഒരു ബാഗ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ പറിക്കണ പുല്ലൊക്കെ ഇതിനകത്തോട്ട് എടുത്തിട്ടല്ലേ. പിന്നെ അതിൻ്റെ പുറകെ കിടക്കണ്ടല്ലോ കളയാനൊക്കെ. ബാഗേപ്പാടി അങ്ങ് എടുത്ത് പറഞ്ഞാൽ വീട്ടിലൊന്നും ഉണ്ട പേര് ഇല്ല. ഉണങ്ങി മൊത്തം നമുക്ക് നമ്പർ 1 നിന്ന് അങ്ങ് തുടങ്ങാം. എല്ലാം പോയി. ഇതിനെ റേക്ക് എന്ന് പറയും. നമ്മളിങ്ങനെ മണ്ടൊക്കെ പുല്ലൊക്കെ പറിച്ചിട്ടിട്ട് ഓരോന്നെടുത്ത് മാറ്റി മാറ്റി എടുക്കാൻ സമയം എടുക്കുമല്ലോ. ഈ സാധനം കൊണ്ടൊന്നും ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ കൊണ്ട് കുറേയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. മടിയന്മാർക്ക് പറ്റിയ പണി. ക്ഷമയുള്ളവർക്ക് ഇവിടെ ഇരുന്ന് മര്യാദക്കൊക്കെ എടുത്ത് കളയട്ടെ. ഇതൊക്കെ മടിയന്മാർക്ക് ഇങ്ങനെ ഉണ്ടാ ഇതിലൊക്കെ കറക്റ്റായിട്ട്. ഇപ്പം ഇവിടെ മാർച്ച് 8 കേട്ടോ. മാർച്ച് 8 ആയിട്ടുള്ളൂ. 8-ന് ഞാനിപ്പോൾ ഇടാൻ പോണം. മാർച്ച് ലാസ്റ്റൊക്കെ ആവണം നല്ലോണം വെതർ ക്ലിയർ ആവാനായിട്ട്. കഴിഞ്ഞ വർഷം തൊട്ട് ഒരു ചേനയും കൂടി കിട്ടി. ചേനയെന്ന് മനസ്സിലായില്ല. വെട്ടിയൊക്കെ നശിപ്പിച്ചു. കണ്ട അല്ല, വെട്ടിപ്പോയി. കാരണം തണുപ്പ് വന്നപ്പോൾ എല്ലാം ഉണങ്ങി മണ്ണിൻ്റെ കൂടെ അങ്ങ് പോയി. എവിടെ എന്ത് കിട്ടുമെന്ന് അറിഞ്ഞൂടാ.
ഞാനിവിടെ ഇങ്ങനെ ചേന ഇടാനുള്ള കുഴികൾ ഉണ്ടാക്കിയിട്ടുണ്ടേ. ശരിക്കും പറഞ്ഞാൽ കുഴിയുടെ അകലമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വട്ടം കറക്കൂല്ലേ പണ്ടൊക്കെ, ആ വട്ടത്തിൻ്റെ അളവാണ് ചേനയുടെ അളവ്. നോക്കിയാണ് അവിടെ ഒരെണ്ണം ഉണ്ടാക്കി. അപ്പോൾ നമ്മളിവിടെ കിളച്ച് നല്ല ഇട്ടതാണ്. ഇത്ര അകലമൊക്കെ വേണമെന്നുണ്ട്. അപ്പം അതൊന്നും അകലമൊന്നും കീഴ്പ്പേണില്ല. പറയണ ട്രഡീഷണലായിട്ട് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും എനിക്കിവിടെ ഇല്ല. ചവറോ ഇവിടെയൊക്കെ ചവറൊക്കെ എവിടെ പോയി കിട്ടാനാ? ഉള്ള സ്ഥലത്ത് മാക്സിമം ഉണ്ടാക്കുക, അത്ര ഉള്ളൂ. ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ 1 2 3 4 5 എണ്ണം കുഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ചാണകവും എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്ക് ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ എനിക്കത് കിട്ടാനുള്ള നിവൃത്തിയില്ല ഇവിടെ. ഇത് നമുക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് അങ്ങനെ കെമിക്കലായിട്ടുള്ള വളമൊന്നും ഇടാനായിട്ട് താല്പര്യമില്ല. ചെറുത് വലിയ വലിയ ചേന കിട്ടണമെന്നോ വലിയ വിളവ് കിട്ടണമെന്നൊന്നും ആഗ്രഹമില്ല. അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ളത് വിഷമില്ലാണ്ട് കിട്ടണം. കാരണം നമ്മളിപ്പോൾ ഇതിനകത്ത് കെമിക്കലായിട്ടൊക്കെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അത് തന്നെ ആ ചെടി വലിച്ചെടുത്ത് കഴിച്ച് അത് നമ്മുടെ വയറ്റിലെത്തി പിന്നെ വല്ല അസുഖമൊക്കെ വരുത്തി വെക്കാൻ നല്ലത് ഉള്ളത് നല്ല നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് എന്തെങ്കിലും നടാമെന്ന് വിചാരിക്കണം. അപ്പം ചാണകം നല്ലതാണ്, പക്ഷെ ഇവിടെ ചാണകം കിട്ടാൻ വഴിയില്ല. ഇപ്പോൾ കടയിൽ നിന്ന് പാക്കറ്റിൽ മേടിച്ചോണൊക്കെ ചാണകം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എല്ലുപൊടി ഉണ്ട്. എല്ലുപൊടി ചെടികളുടെ റൂട്ട് ഗ്രോത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. പിന്നെ ബ്ലഡ് മീല്, നമ്മുടെ നൈട്രജൻ ഇഷ്ടംപോലെ നൈട്രജൻ ഉള്ളതാണ്. ചെടിക്ക് നല്ലോണം പുഷ്ടിയായിട്ട് തഴച്ച് വളരെ നല്ല ഇലയൊക്കെ വന്ന് നല്ലോണം വിടന്ന് കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പം അത് 3 ഇടാമെന്നാണ് വിചാരിക്കണം. ബ്ലഡ് മീൽ ഇത് ബോൺ മീല്, ഇത് കൈ ചാണകം എല്ലാം ഒരേ പിടി ഇട്ട് കൊടുക്കണുള്ളൂ. ചെടി വലുതായിട്ടില്ലല്ലോ, കുഞ്ഞല്ലേ, നടാൻ പോണല്ലേ ഉള്ളൂ. ഇത്രയൊക്കെ മതി. നാട്ടിലെ പോലെ നല്ല ചാണകമൊന്നുമില്ല, മണ്ണ് മിക്സ് ആയിരിക്കണതാണ്. നല്ല ചാണകമൊക്കെ മേടിച്ച് കേട്ടോ നല്ലത്. എന്താ ഞാൻ ചേന മുറിക്കണമൊന്നുമില്ല. കഴിഞ്ഞ വർഷം നട്ട ചേനയുടെ സൈഡിലുണ്ടായ വിത്ത് ചേനകളാണ്. സൈഡിലുണ്ടാവുമല്ലോ കാച്ചിലായാലും ചേനക്കൊക്കെ, അപ്പോൾ അതുപോലെ ഉണ്ടായ സൈഡിലുണ്ടായ ചെറിയ ചെറിയ ചേനകളാണിത്. അപ്പോൾ ഇത് മുറിക്കണമൊന്നുമില്ല, ഞാൻ അങ്ങനെ തന്നെ വെക്കാൻ പോവാം. ഇനി ഇതിൻ്റെ മുകളിൽ ചവറിടണം, പക്ഷെ എനിക്ക് ചവറൊന്നും ഇവിടെ കിട്ടാനില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം നട്ട ചെടികളുടെ വേസ്റ്റൊക്കെ ഉണ്ട്. പയറിൻ്റെ വള്ളികൾ ഒക്കെ പയറിൻ്റെ വള്ളികൾ, പടവലത്തിൻ്റെ പാവലിൻ്റെ ഒക്കെ വള്ളികളൊക്കെ ഉണങ്ങിയതുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കൊണ്ട് ഒടിച്ചു കൂട്ടി ഇവിടെ ഇടാൻ പോയാണ്. തൽക്കാലം അതേ നിവൃത്തിയുള്ളൂ. ചവറൊന്നും കിട്ടാൻ ഇവിടെ മരങ്ങളൊന്നുമില്ല. അപ്പോൾ പറമ്പൊക്കെ കാലിയാണ്. വേസ്റ്റൊക്കെ വള്ളികളൊക്കെ ഉണങ്ങിയത്. മണ്ണിട്ട് മൂടുമ്പോൾ അവിടെ കിടന്ന് ദ്രവിച്ച് വളമായിക്കോളും. 6 മാസം ഇവിടെ കിടക്കാനില്ലല്ലേ, 5-6 മാസം കഴിഞ്ഞിട്ടല്ലേ വെള്ളം എടുക്കുള്ളൂ. അപ്പോഴേക്കും അതവിടെ കിടന്ന് ദ്രവിച്ചോളും. അപ്പം തന്നെ എന്താ കുറച്ച് നാൾ തണുപ്പടിച്ച് കിടന്നപ്പോൾ നിങ്ങൾ നല്ലോണം ഉണങ്ങി ചിക്ക്. അപ്പം എല്ലാ ഭാഗങ്ങളും ഞാനിങ്ങനെ
എല്ലാനും ഞാൻ 5 ഉണ്ടല്ലോ, 5 ഞാൻ ആ ചുള്ളിക്കമ്പൊക്കെ ഇട്ട് മൂടി. പേടിക്കാനൊന്നുമില്ല, ഇഷ്ടംപോലെ ചുള്ളിക്കുമ്പോൾ അതിൻ്റെ മേളിൽ വന്നപ്പോൾ മുളക്കോ ഇല്ലയോ എന്നൊന്നും പേടിക്കണ്ട. കാരണം ഞാൻ കഴിഞ്ഞ വർഷം പരീക്ഷണം നടത്തിയതാണ്. അങ്ങനെ ചുള്ളിക്കമ്പൊക്കെ ഇട്ട് മുകളിലിട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിന് മുള വന്നു. കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കളയും അത് മണ്ണ് അതിൻ്റെ മേലിട്ട് അതിൻ്റെ കൂടെ മണ്ണും അതും കൂടി അങ്ങ് കൂടി ചേർന്ന് കഴിയുമ്പോൾ അഴുക്കുമല്ലോ. അഴുത് കഴിയുമ്പോൾ നല്ല ഇളക്കമുള്ളൊരു മണ്ണായിരിക്കും ആ ചേനയുടെ ചുറ്റും വന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഉപയോഗം കൂടി ഉണ്ട്. അപ്പോൾ അത് മുളയ്ക്കും. ഇതിങ്ങനെ മണ്ണിട്ട് മൂടി കൊടുക്കണം. ഇതിൻ്റെ കോഴികളെ ഇങ്ങോട്ട് കയറ്റി വിടാതിരിക്കാൻ നോക്കണം, അല്ലെങ്കിൽ നാളെ തന്നെ വന്ന് ചിക്കപ്പറക്കി എടുക്കും. കവറിലാക്കി വെച്ചിട്ടുണ്ടായില്ല, അത് കവറിലാക്കി ഒന്നും ഇനി അവിടെ നിന്ന് വരാൻ നടക്കണ്ട. ആ പണി കഴിഞ്ഞു, കൊണ്ട് കളയാം. അപ്പോൾ ഓക്കെ, എന്നാൽ ഇന്നത്തെ പണി ഇത്രേ ഉള്ളൂ. കൈയും കാലമൊക്കെ കഴുകി കുളിക്കാൻ നോക്കാം.